చూసా అది చూడనిపించింది. بسم الله عظيم القدرة والسال شديد البطش والبرهان حافظ الدين والقرآن. بسم الله ما شاء الله كان وما لم يشأ لم يكن ولا حول ولا قوة إلا بالله العلي العظيم. الحمد لله، الحمد لله الذي جعلنا من أمة سيدنا محمد صلى الله عليه وسلم. والصلاة والسلام على من أرسل ورحمة للعالمين وعلى آله وأصحابه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا أرسلناك شاهدا ومبشرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. صدق الله العظيم وصدق وبلغ رسوله النبي الكريم، ونحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين. قال رسول الله صلى الله عليه وسلم: أنا فرطكم عند الحوض. كالشمس تظهر للعينين من بعد صغيرة وتكل الطرف من أمامي. فإنه شمس فضل هم كواكبها يظهرن أنوارها للناس في الظلم. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. ബഹുമാന്യരായ സാദാത്തുക്കൾ, മഹർബാലായ പണ്ഡിതന്മാർ, മറ്റ് സ്റ്റേജിലും സദസ്സിലും ഉപവിഷ്ടരായ മഹൽ വ്യക്തികൾ, സഹോദരങ്ങൾ, സുഹൃത്തുക്കളെ, വദക്കിർഹും ബി അയ്യാമില്ലാ. പരിശുദ്ധ ഖുർആൻ പ്രത്യേകമായി പഠിപ്പിക്കുകയാണ്
അള്ളാഹുവിന്റെ അടുക്കൽ പുണ്യമായ ദിവസങ്ങളെ സംബന്ധിച്ച് ജനങ്ങൾക്ക് ഓർമ്മപ്പെടുത്തി കൊടുക്കണം. അള്ളാഹു തആല ഈ ഭൂലോകത്ത് നമുക്ക് ചെയ്ത അനുഗ്രഹത്തിൽ വച്ച് ഏറ്റവും വലിയ അനുഗ്രഹം അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭൂജാതരായി എന്നതാണ്. കാരണം ആ നബി തങ്ങളിൽ നിന്ന്, അവിടുത്തെ തൗഹീദിൽ നിന്ന്, അവിടുന്ന് പഠിപ്പിച്ച സൽസ്വഭാവത്തിൽ നിന്ന് മാത്രമാണ് നാം രക്ഷയുടെ കവാടത്തിലേക്ക് കടന്നിട്ടുള്ളത്, രക്ഷയുടെ മാർഗം നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിനേക്കാൾ വലിയ ഒരു അനുഗ്രഹം ഇല്ല, ആ ദിവസത്തെക്കാൾ വലിയ ഒരു പുണ്യദിവസവും ഇല്ല. അതുകൊണ്ട് തന്നെ ലോക മുസ്ലിംകൾ റബിയുൽ അവ്വൽ 12 പ്രത്യേകിച്ചും ആ മാസം പൊതുവിലും വളരെയധികം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുകയാണ്. നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, മുസ്ലിം ലോകത്തേക്ക് നിങ്ങൾ കണ്ണോടിച്ചു നോക്കിയാൽ എല്ലായിടങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ടാടുകയും അവിടുത്തെ പ്രശംസകളും പ്രകീർത്തനങ്ങളും നടത്തുകയും ചെയ്യുന്നതായി കാണാം. മദീന മുനവ്വറയിൽ ഈ കഴിഞ്ഞ 12-ാം രാവിന് പോലും മദീന ജനങ്ങളെക്കൊണ്ട് നിറഞ്ഞു കവിഞ്ഞു ഒഴുകുകയായിരുന്നു. നബിതങ്ങൾ ജനിച്ച രാവ് എന്നതിലേക്ക് ആ രാവിന് മഹത്വം നൽകി അവിടെ സിയാറത്തിന് തടിച്ചുകൂടിയ ലക്ഷങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. മദീനയിൽ എത്രയെത്ര സ്ഥലത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകീർത്തന സദസ്സുകൾ സംഘടിപ്പിക്കപ്പെടുന്നത്. അതുപോലെ റബീഉൽ അവ്വലിന്റെ ആദ്യഘട്ടത്തിൽ ജോർദാനിൽ ഒരു സമ്മേളനമുണ്ടായിരുന്നു. 38 രാഷ്ട്രത്തിലെ പണ്ഡിതന്മാർ ഒരുമിച്ച് കൂടിക്കൊണ്ട് 3 ദിവസത്തെ സമ്മേളനം. എന്താണ് സമ്മേളനം? സീറത്തുൻ നബിയ്യ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യ പഠിപ്പിക്കുക, അത് ജനങ്ങളിൽ എത്തിക്കാനുള്ള മാർഗങ്ങൾ ചർച്ച ചെയ്യുക. അതായിരുന്നു. അതിന് തൊട്ട് മുമ്പ് ചെച്നിയയിൽ വലിയൊരു സമ്മേളനമുണ്ടായി. അതിനു മുമ്പ് മലേഷ്യയിൽ ഒരു സമ്മേളനമുണ്ടായി. അങ്ങനെ അവിടെയെല്ലാം അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദയും ആ അഖീദയിൽ പ്രധാനമായി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠനം നടത്തുകയുമായിരുന്നു. അതുകൊണ്ട് ആലപ്പുഴയിലെ ജനങ്ങളോട് എത്രയോ ദിവസങ്ങളായി ഇവിടെ കഠിനാധ്വാനം ചെയ്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ സദസ്സിന്റെ സംഘാടകരോട്
വളർന്നിയന്മാരോട്, ഇതിന് കാശ് ചെലവ് ചെയ്തവരോട്, എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഇത് വെറും ഒരു ഹോബിയല്ല, വെറും ഒരു തമാശയല്ല. അഖില ലോകത്ത് മുഴുവനും, മുസ്ലിംകൾ മുഴുവനും അംഗീകരിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പദ്ധതിയാണ്. അൽഹംദുലില്ലാ, ആലപ്പുഴയിലെ നല്ലവരായ ചെറുപ്പക്കാരും കാരുണവന്മാരും ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചതിൽ ഞാൻ അതിയായി സന്തോഷിക്കുന്നു. എല്ലാ വർഷവും ഇൻഷാ അല്ലാ ഇതിനേക്കാൾ വലിയ സമ്മേളനങ്ങളും പദ്ധതികളും നമുക്ക് നടപ്പിൽ വരുത്താൻ സാധിക്കണം. അല്ലാഹു അതിന് തൗഫീഖ് നൽകട്ടെ. لقد كان لكم في رسول الله أسوة حسنة الله إن رسول നിങ്ങൾക്ക് ഏറ്റവും നല്ല മാതൃകയുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. ഈ മാതൃക സ്വീകരിക്കുകയാണെങ്കിൽ ലോകത്തെവിടെയും കുഴപ്പമുണ്ടാവുകയില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കൊണ്ട് വിശ്വസിച്ച മുസ്ലിംകൾക്ക് മാത്രമല്ല, ഹൈന്ദവർക്കും ക്രൈസ്തവർക്കും മറ്റ് ജാതിമതങ്ങൾക്കും, അങ്ങനെ ജാതിമത ഭേദമന്യ മാതൃകായോഗ്യമായ ജീവിതമാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നത്. ദേശസ്നേഹം, ഇന്ന് മുസ്ലിം സമുദായം ദേശസ്നേഹികളല്ല എന്ന് പറയുന്ന ഒരു വിഭാഗം ഇവിടെയുണ്ട്. യഥാർത്ഥത്തിൽ ദേശസ്നേഹം പഠിപ്പിച്ചത് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ആ പഠിപ്പിച്ചത് ഇവിടെ മുസ്ലിം സമുദായം നടപ്പിലാക്കിയിട്ടും ഉണ്ട്. സമയച്ചുരുക്കം കൊണ്ട് ഞാൻ ഒറ്റ ഉദാഹരണം കൊണ്ട് മതിയാക്കുകയാണ്. നമ്മുടെ ഇന്ത്യ രാജ്യം വൈദേശികരുടെ പിടിയിലായിരുന്നുവല്ലോ. ആ വൈദേശികളുടെ പിടിയിൽ നിന്ന് നമ്മുടെ ഇന്ത്യയെ മോചിപ്പിക്കാൻ മഹാത്മാഗാന്ധിജിയോടൊപ്പം തോളോട് തോള് ചേർന്ന് വളരെ സജീവമായി പ്രവർത്തിച്ച ആളാണ് മൗലാന മുഹമ്മദ് അലി മൗലാന ഷൗക്കത്ത് അലി. അവരെ പിന്നിൽ അണിനിരുന്നുകൊണ്ട് ഈ കേരളത്തിലടക്കമുള്ള പണ്ഡിതന്മാരും സുന്നത്ത് ജമാഅത്തിന്റെ മുഴുവൻ ആളുകളും ഉണ്ടായിരുന്നു എന്നത് ചരിത്രം വളച്ചൊടിക്കാത്ത ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഇന്ത്യ രാജ്യത്ത് ഇന്ത്യയുടെ മോചനത്തിന്, ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് ശ്രമിച്ചവരിൽ മുസ്ലിംകൾ മുൻപന്തിയിലുണ്ട്. ആ മുസ്ലിംകൾക്ക് ദേശ സ്നേഹമില്ലെന്ന് ഇവിടെ പറയാം.
الله أكبر الله أكبر الله أكبر. മുസ്ലിംകൾ ഭീകരന്മാരാണ്, തീവ്രവാദികളാണെന്ന് പറഞ്ഞുകൊണ്ട് മുദ്രകുത്താൻ ശ്രമിക്കുന്നവരുണ്ട്. ഒരിക്കലും ഒരു മുസ്ലിമിന് ഭീകരവാദിയാവാൻ സാധ്യമല്ല, തീവ്രവാദിയാവാൻ സാധ്യമല്ല, ആയിട്ടും ഇല്ല. ഏതെങ്കിലും ഒറ്റപ്പെട്ട സംഭവം ഉണ്ടെങ്കിൽ അത് ഇസ്ലാമിന്റെ പ്രത്യേകതയല്ല. അതേസമയത്ത് നമ്മുടെ ഇന്ത്യാ രാജ്യത്തുണ്ടായ ഏറ്റവും വലിയ ഭീകരതയാണ് മഹാത്മാഗാന്ധിജിയെ കൊലപ്പെടുത്തിയത്.
അതിൽ മുസ്ലിംകളും ഉണ്ടായിരുന്നില്ല. രണ്ടാമത്തെ ഭീകരതയാണ് രണ്ട് പ്രധാനമന്ത്രിമാരെ കൊലപ്പെടുത്തിയത്. ആ ആളുകളെയും പിടിക്കപ്പെട്ടു നോക്കിയപ്പോൾ ഒരൊറ്റ മുസ്ലിമും അതിലുണ്ടായിരുന്നില്ല. ഇതിനേക്കാൾ വലിയ ഭീകരത എന്താണ് ഇന്ത്യ രാജ്യത്ത് നടന്നത്? അപ്പോൾ സ്വാഭാവികമായും ഏതെങ്കിലും ഒരു വ്യക്തി ഭീകരൻ ആയി എന്ന് അറിയപ്പെട്ടു പോയെങ്കിൽ അത് അദ്ദേഹത്തിന്റെ വിവരക്കേട് എന്നല്ലാതെ മുസ്ലിം സമുദായം ഭീകരതയിൽ ഇല്ല, തീവ്രവാദിയാവും. കാരണം പരിശുദ്ധ ഖുർആൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇന്നത്തെ പല ഭരണാധികാരികളും കൊണ്ടു നടക്കുന്ന കിരാത നിയമം പാവപ്പെട്ട ജനങ്ങളെ ഇല്ലാത്ത കുറ്റങ്ങൾ ആരോപിച്ചുകൊണ്ട് പിടിച്ചുവെക്കുകയും ജയിലിലടക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഇന്ന് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പറയാനുള്ളത് എല്ലാ ഭരണാധികാരികളും ഇന്ത്യയിലും പുറത്തും എവിടെയും അത്തരം ആളുകൾ പുനഃപരിശോധന നടത്തണം. ആളുകളെ അക്രമമായി പിടിച്ചുവെക്കരുത്, അവരെ പേരിൽ കുറ്റം ആരോപിക്കരുത്. പാവപ്പെട്ടവരുടെ കഷ്ടപ്പാടുകൾ എല്ലാ ഭരണാധികാരികളും അറിയണം. ഇപ്പോൾ നോട്ട് പ്രശ്നം വന്നു, ആർക്കാണ് വിഷമം? കോടീശ്വരന്മാർക്ക് പ്രശ്നമില്ല, ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് വലിയ പ്രശ്നമായി, പട്ടിണിയായി ജനങ്ങൾ വിഷമിക്കുന്നു. അതുകൊണ്ട് ഭരണാധികാരികൾ എപ്പോഴും പാവപ്പെട്ടവരെ നോക്കണം, പാവപ്പെട്ടവരെ ശ്രദ്ധിക്കണം. അതാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതെന്ന മാതൃക. അത് റസൂലുള്ളാഹി പഠിപ്പിച്ചതാണ് എന്നതുകൊണ്ട് അതിനെ എതിർത്തുകൊള്ളണമെന്നില്ല. ഇവിടെ ആവശ്യമായ മുഴുവൻ നീതിന്യായങ്ങളും പഠിപ്പിച്ച ഏറ്റവും വലിയ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇപ്പോൾ നിങ്ങൾ നോക്കൂ, ഏക സിവിൽ കോഡ് വാദം. എന്താണ് ഈ വാദം? ഏക സിവിൽ കോഡ് വാദം എന്താണ്? നമ്മുടെ ഇന്ത്യ രാജ്യത്ത് മുസ്ലിംകൾ, ക്രൈസ്തവർ, ഹിന്ദുക്കൾ, ബുദ്ധൻ, ജൈനൻ, സിഖ് ഇങ്ങനെ തുടങ്ങി വിവിധ മതക്കാരുണ്ട്. ഹൈന്ദവ മതത്തിന് നൂറുകണക്കിന് ഉപജാതികളുണ്ട്, ഒന്നും പത്തുമല്ല, നൂറുകണക്കിന് ഉപജാതികളുണ്ട്. ഇവിടെ ഏക സിവിൽ കോഡ് എന്ന് പറഞ്ഞാൽ, കോമൺ സിവിൽ കോഡ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സ്വീകാര്യമായ ഒരു പദ്ധതി കൊണ്ടുവരണമെന്നാണോ ഇതിന്റെ അർത്ഥമെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ആരുടേതാണ് ഇവിടെ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചത്? മുസൽമാന്റേത് കൊണ്ടുവന്നാൽ മറ്റുള്ളവർ സ്വീകരിക്കുമോ? ക്രിസ്ത്യാനികളുടേത് കൊണ്ടുവന്നാൽ മറ്റുള്ളവർ സ്വീകരിക്കുമോ? ഹൈന്ദവരുടേത് കൊണ്ടുവന്നാൽ മുസ്ലിംകൾ സ്വീകരിക്കുമോ? ക്രിസ്ത്യാനികൾ സ്വീകരിക്കുമോ? ഹൈന്ദവരിൽ തന്നെ ഏതെങ്കിലും ഒരു ജാതിയുടെ സംസ്കാരം കൊണ്ടുവന്നാൽ മറ്റുള്ളവർ സ്വീകരിക്കുമോ? അങ്ങനെ സ്വീകരിക്കാതിരിക്കുമ്പോൾ അടിച്ചേൽപ്പിക്കുന്നതിന്റെ പേര് വർഗീയത എന്നാണ്. വർഗീയത എന്ന് പറഞ്ഞാൽ ഒരു വർഗത്തിന്റെ ആശയം
മറ്റൊരു വർഗത്തിന് മേൽ അടിച്ചേൽപ്പിക്കുക. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഇവിടെ ഏക സിവിൽ കോഡ് സാധ്യമല്ല, കോമൺ സിവിൽ കോഡ് സാധ്യമല്ല. ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന എന്ന് എഴുതി വച്ചോ ആ എഴുതിയതിൽ എല്ലാ ജാതി മതങ്ങൾക്കും അവരുടെ സ്വാതന്ത്ര്യം അനുസരിച്ച് പ്രവർത്തിക്കാം, അവരുടെ ആശയമനുസരിച്ച് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട് എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ നിലനിൽക്കണം, അത് മാറ്റാൻ പറ്റില്ല എന്ന് മുസ്ലിം സമുദായം പറയുന്നത് അതാണ്. ഇത് മുസ്ലിമുകൾ മാത്രം പറയേണ്ടതല്ല, ഇവിടുത്തെ എല്ലാ ജാതി മതങ്ങളും ബുദ്ധിജീവികളായ എല്ലാവരും പറയേണ്ടതാണ്. അല്ലെങ്കിൽ ഇവിടെ വർഗീയതയുണ്ടാവും, വർഗീയത വന്നാൽ കലാപമുണ്ടാവും, കലാപമുണ്ടായാൽ രാജ്യത്തിന്റെ സമാധാനം ഇല്ലാതെയാവും, നാശനഷ്ടങ്ങളുണ്ടാവും. അതുകൊണ്ട് ഒരിക്കലും ഇങ്ങനെ വർഗീയതയിലേക്കും കലാപത്തിലേക്കും കൂട്ടുന്ന ഈ കോമൺ സിവിൽ കോഡുമായി വരാൻ പാടില്ല. അതിൽ നിന്ന് പിന്തിരിയണമെന്ന് ഉത്തരവാദപ്പെട്ടവരോട് നമ്മൾ അറിയിക്കുകയാണ്. മുസ്ലിംകളെ തുടച്ചു നീക്കണമെന്നാണോ ഉദ്ദേശമെങ്കിൽ അത് നടക്കുകയും ഇല്ല. മുസ്ലിംകൾക്ക് എന്താണ് ഇവിടെ കുറവ്? മുസ്ലിംകൾ നികുതി അടക്കുന്നില്ലേ? മറ്റ് മതക്കാർ നികുതി അടക്കുന്നത് പോലെ മുസ്ലിംകൾ നികുതി അടക്കുന്നില്ലേ? ടാക്സ് കൊടുക്കുന്നില്ലേ? മറ്റ് ഗവൺമെന്റിന്റെ നിയമങ്ങൾ മുഴുവനും അനുസരിക്കുന്നില്ലേ? ഒരിക്കലും നിയമം കയ്യിലെടുക്കാൻ പാടില്ലെന്ന് ശക്തമായി അനുയായികളെ പഠിപ്പിക്കുന്നവരാണ് ഞങ്ങൾ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കാലികമായി സാന്ദർഭികമായി ഈ കാര്യങ്ങൾ ഞാൻ ഓർമ്മപ്പെടുത്തിയെന്നേ ഉള്ളൂ. നാം എല്ലാവരും അഖില ലോകത്തിന്റെ നേതാവായ സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹബ്ബത്ത് വെക്കുകയും ആ നബി തങ്ങളെ പ്രിയം വെക്കുകയും അവിടുന്ന് കാണിച്ചു തന്ന മാതൃക സ്വീകരിക്കുകയും വേണമെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ ദീൻ പ്രചരിപ്പിച്ചത് പണം കൊടുത്ത് മെമ്പർഷിപ്പ് ചേർത്തിയതല്ല, പ്രകോപനം കൊണ്ടോ പ്രലോഭനം കൊണ്ടോ അല്ല. ഇസ്ലാം മതവിടെ വളർന്ന് പന്തലിച്ചത് ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹു വറഅയ്തന്നാത യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ. അല്ലാഹു തആല പറയുന്നത് കേട്ടോ, മനുഷ്യന്മാർ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്, കൂട്ടം കൂട്ടമായി കടന്നു വരുന്നത് കാണുകയും നിങ്ങൾക്ക് നല്ല ഫത്ഹ് ലഭിക്കുകയും ചെയ്താൽ അവിടെ അഹങ്കരിക്കണമെന്നല്ല പറഞ്ഞത്. ഫസബ്ബിഹി ബിഹംദി റബ്ബിക, ഫസബ്ബിഹി ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബ. അള്ളാഹുവിനോട് പൊറുക്കല്ലത്തേടണം, അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യണം, അള്ളാഹുവിനെ സ്തുതിക്കണം. അനുഗ്രഹം ലഭിച്ചാൽ അങ്ങനെ ഇസ്ലാമിലേക്ക് ആളുകൾ കടന്നു വരുമ്പോൾ അതിന് നന്ദിയായി അള്ളാഹുവിനെ സ്തുതിക്കണമെന്നല്ലാതെ ഇവിടെ ഇസ്ലാം മെമ്പർഷിപ്പ് കൊടുത്തിട്ട് ചേർത്തിയതല്ല, പ്രകോപനത്തിലൂടെയോ പ്രലോഭനത്തിലൂടെയോ ഉണ്ടായതല്ല. പിന്നെയോ എങ്ങനെയാണ് ഉണ്ടായത്? അവിടുത്തെ മോഴ്ചിത്ത് കൊണ്ട് ആളുകൾ ആകൃഷ്ടരാകുന്നു. മോഴ്ചിത്ത് എന്ന് പറഞ്ഞാൽ അസാധാരണ സംഭവം, അത്
നുബുവത്തിന്റെ ശേഷമാകുമ്പോൾ ശത്രുക്കളെയും അതുപോലെയുള്ള ഒന്ന് കൊണ്ടുവരാൻ വെല്ലുവിളിക്കുമ്പോൾ മുഅ്ജിസത്ത് എന്ന് പേര് പറയും. അങ്ങനെ പേര് പറയാത്ത ഇർഹാസ് എന്ന് പറയുന്ന ഒരുപാട് അത്ഭുത സംഭവം മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൽ തന്നെ ഉണ്ടായി. 1000 കൊല്ലം കത്തിച്ച് ചൂടാക്കി ആരാധിച്ചു വന്ന അഗ്നികുണ്ടാരം സ്വയം കെട്ടുപോയി. അതുപോലെ 1000 കൊല്ലം ആരാധിക്കപ്പെട്ടിരുന്ന വെള്ളത്തടാകം സ്വയം വറ്റി വരണ്ടുപോയി. ബിംബങ്ങളെല്ലാം തലകുത്തി താഴോട്ട് വീണുപോയി. ഇതെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ദിവസമുണ്ടായ അത്ഭുത സംഭവങ്ങളാണ്. ലോകം മുഴുവനും ഞെട്ടിപ്പോയി. ഇതെന്താണ് ഈ ബിംബങ്ങൾ സ്വയം തലകുത്തി വീണുപോയത്? ഈ കുളം ഇങ്ങനെ വറ്റിപ്പോയി? ഈ തീ എങ്ങനെ അണഞ്ഞുപോയി എന്ന് അവർ ചിന്തിക്കുകയായി. മാന്യ സഹോദരങ്ങളെ, അതിനുശേഷം അവിടുത്തെ ജീവിതത്തിലുണ്ടായ മുഅ്ജിസത്തുകൾ, ഇർഹാസുകൾ, കറാമത്തുകൾ കണക്കില്ലാത്തതാണ്, അറ്റമില്ലാത്തതാണ്. അതുകൊണ്ടാണ് ഇസ്ലാം അത്രയും വിജയിച്ചത്. നിങ്ങൾ നോക്ക്, പ്രതിപക്ഷമില്ലാത്ത ഭരണാധികാരിയായി മദീനയിൽ നിന്ന് മക്കയിലേക്ക് വന്നു. പ്രതിപക്ഷമില്ലാത്ത എന്ന് ഞാൻ അടിവരയിട്ട് പറയുന്നത്, നമ്മുടെ നാട്ടിൽ കേന്ദ്രത്തിലായാലും സ്റ്റേറ്റിലായാലും എവിടെയായാലും ഭരണപക്ഷത്തിന് പ്രതിപക്ഷമുണ്ടാകും. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദീനയിൽ നിന്ന് മക്കയിൽ വന്ന് കഅബമൊന്ന് തവാഫ് ചെയ്ത് പോകാൻ ഉദ്ദേശിച്ച് വന്നപ്പോ തടഞ്ഞ കൂട്ടരാണ് മക്കാർ. അവിടുത്തെ ബഹുദൈവ വിശ്വാസികൾ നബിയെ തടഞ്ഞു, ഞങ്ങളുടെ രാജ്യമാണ് മക്കം, ഞങ്ങളുടെ നാട്ടിലേക്ക് കടക്കാൻ സമ്മതിക്കൂല, അതുകൊണ്ട് കഅബം തവാഫ് ചെയ്യാൻ ഒരിക്കലും അനുവദിക്കൂല എന്ന് പറഞ്ഞ് അവർ തടഞ്ഞു. പക്ഷേ ഹുദൈബിയ എന്ന സ്ഥലത്ത് വെച്ച് ഒരു സന്ധിയുണ്ടായി. ഈ സന്ധിയിൽ അടുത്ത വർഷം കഅബം തവാഫ് ചെയ്യാമെന്ന് അവർ സമ്മതിച്ചു. വെറും 3 ദിവസം മാത്രം മക്കയിൽ വന്ന് താമസിക്കാം, 3 ദിവസം കഴിഞ്ഞ് അത് പോകണം. അത്ര വലിയ നിബന്ധന. മാത്രമല്ല, ഈ ഉടമ്പടി കാലഘട്ടത്തിൽ മക്ക മുശ്രിക്കുകളിൽ നിന്ന് ഏതെങ്കിലും ഒരു പുരുഷൻ ഇസ്ലാം മതം സ്വീകരിച്ചുകൊണ്ട് മദീനയിലേക്ക് പോയാൽ അവരെ മടക്കിക്കൊടുക്കണം. അതേസമയത്ത് മദീനയിൽ നിന്ന് ഒരാൾ ഇസ്ലാം മതം ഉപേക്ഷിച്ചുകൊണ്ട് മക്കയിലേക്ക് വന്നാൽ അവരെ തിരിച്ചു കൊടുക്കൂല. മദീനത്തുനിന്ന് വന്നാൽ തിരിച്ചു കൊടുക്കൂല, മക്കയിൽ നിന്ന് വന്നാൽ തിരിച്ചു കൊടുക്കണം. ഇങ്ങനെ നിബന്ധന എഴുതി, ശക്തിമത്തായ കരാർ എഴുതി. അല്ലാഹുവിന്റെ റസൂൽ അതൊക്കെ ഒപ്പിട്ട് കൊടുത്തു. സഹാബികൾ വരെ അതിനെ എതിർത്തു. എന്തൊരു ന്യായമാണ്, രണ്ടും ഒരുപോലെ ഇരിക്കണ്ടേ? ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ മടക്കിക്കൊടുക്കണമെങ്കിൽ അവിടുന്ന് ഇങ്ങോട്ട് വന്നാലും മടക്കിക്കൊടുക്കാം എന്ന് പറയണ്ടേ? അത് പറയാതെ ഇത്രയും നിർബന്ധം പിടിക്കുന്നതിന് എന്നിട്ടും സമ്മതിച്ചു കൊടുത്തു. സുബ്ഹാനല്ലാഹ്, സമ്മതിച്ചു കൊടുത്തു. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, നിങ്ങളറിയാത്തതൊക്കെ ഞാനറിയും എന്ന് സഹാബികളോട് പറഞ്ഞു, അവരെ സമാധാനിപ്പിച്ചു. അങ്ങനെ അടുത്ത വർഷം വന്ന് ഉംറ ചെയ്ത് 3 ദിവസമായപ്പോൾ
സമയമായി, ഉടനെ പോകണം എന്ന് പറഞ്ഞ കൂട്ടര്, ആ കൂട്ടരിലേക്കാണ് മക്കം ഫത്ഹിന്റെ ദിവസം പ്രതിപക്ഷമില്ലാത്ത ഭരണാധികാരിയായി മക്കയിൽ വരുന്നത്. ഒരൊറ്റ കുട്ടി പോലും പ്രതിപക്ഷത്ത് ഇല്ല, വിരൽ അനക്കാൻ സാധ്യമല്ല. അന്ന് റസൂലുള്ളാഹിനെ പരിഹസിച്ചവരും ഇങ്ങോട്ട് കടക്കാൻ പാടില്ലെന്ന് പറഞ്ഞവരും അനുയായികളെ കൊന്നുകളഞ്ഞവരുമൊക്കെയുണ്ട് മക്കയിൽ. അവരെല്ലാം അതാ വിറക്കുകയാണ്, പ്രതിപക്ഷമില്ലാത്ത ഭരണാധികാരിയായി മുഹമ്മദ് നബിയും പാർട്ടിയും ഇവിടെ വന്നു, നമ്മളെ എന്ത് ചെയ്യുമെന്ന് പേടിച്ചുകൊണ്ട് ഓരോരുത്തരും വിറക്കുന്ന സമയത്താണ് സഹോദരങ്ങളെ അവരെ മുഴുവനും അബൂ സുഫിയാനിന്റെ വീട്ടിലേക്കും മറ്റും വിളിച്ചു വരുത്തി അവരോട് പറയുന്നു. അവരോരോരുത്തരും കരുതുന്നു, ഇപ്പോൾ എന്നെ തൂക്കിലേറ്റാൻ, എന്നെ മാടുകൊണ്ട് വെട്ടിക്കൊല്ലാൻ മുഹമ്മദ് നബി വിധിക്കും, ഇതെന്റെ അവസാനത്തെ ശ്വാസമാണ് എന്ന് കരുതിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇദ്ഹബൂ വഅന്തുമുത്തുലഖാഹ്, നിങ്ങളെല്ലാവരും സ്വതന്ത്രന്മാരാണ്, എല്ലാവരും പോവുക. ലാ തസ്രീബ അലൈക്കുമുൽ യൗമ, ഇന്ന് നിങ്ങളോട് പ്രതികാരമില്ല. നോക്കൂ നിങ്ങൾ സഹോദരങ്ങളെ, ഇത്രയും വലിയ കാഠിന്യമായ വിരോധം കാണിച്ച് ശത്രുത കാണിച്ചവരോട് പറയുന്നു ഇന്ന് പ്രതികാരമില്ല, നിങ്ങളെ മുഴുവനും ഇതാ വിട്ടയച്ചിരിക്കുന്നു. ഇത്രയും അധികം കാരുണ്യം കാണിച്ച ഒരു വ്യക്തി ഈ ഭൂലോകത്ത് അല്ലാഹു തആല പടച്ചിട്ടില്ല. മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെപ്പോലെ അങ്ങനെ കാരുണ്യവാനായ നബിതങ്ങളുടെ മുഅ്ജിസത്ത്, അവിടുത്തെ കറാമത്ത്, അവിടുത്തെ അസാധാരണ സംഭവങ്ങൾ സഹോദരങ്ങളെ പറഞ്ഞവസാനിപ്പിക്കാൻ സാധ്യമല്ല. നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, ഒന്ന് രണ്ട് ചെറിയ കാര്യം പറയുന്നു. അതാ മക്കയിൽ നിന്ന് മദീന ഇലക്ക് ഹിജ്റ പോകാൻ തീരുമാനിച്ചു, എല്ലാവരെയും മുൻകൂട്ടി അയച്ചു. സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു, ഈ രണ്ടുപേരല്ലാത്ത എല്ലാവരെയും പറഞ്ഞയച്ചു. അങ്ങനെ അല്ലാഹുവിന്റെ റസൂലും അബൂബക്കർ സിദ്ദീഖ് തങ്ങളും ഒരു വീട്ടിലിരിക്കുകയാണ്, അലി ഇബ്നു അബി താലിബും. ആ സമയത്ത് ശത്രുക്കൾ വളഞ്ഞു, വീട് ഒന്നായി വളഞ്ഞു, വാളും കുന്തവും പരിചയുമായി വളഞ്ഞു. ഒരു നിലക്കും ഇറങ്ങിപ്പോകാൻ സാധ്യമല്ല. പക്ഷേ അല്ലാഹുവിന്റെ റസൂൽ എന്ത് ചെയ്തു? എന്ന യാസീൻ സൂറയിലെ ആയത്ത് ഓതിക്കൊണ്ട് ഒരുപിടി മണ്ണ് വാരി ആ മണ്ണിൽ ഒരൊറ്റ ഏറ് കൊടുത്തു. ഈ ഏറ് എറിഞ്ഞ സമയത്ത് അവിടെയുണ്ടായിരുന്ന മുഴുവൻ ശത്രുക്കളുടെയും തലയിൽ അതിന്റെ തരികൾ പോയി വീഴുകയും അവരെല്ലാവരും ഉറങ്ങിപ്പോവുകയും ചെയ്തു. ഒമാ റമൈത ഇതു റമൈത ഒലാക്കിന്ന അല്ലാഹറമാ, അല്ലാഹു പരിശുദ്ധ ഖുർആനിൽ പഠിപ്പിച്ചത് അതാണ്, തങ്ങൾ എറിഞ്ഞ സമയത്ത് തങ്ങളല്ല എറിഞ്ഞത്, അല്ലാഹു ആണ്. ഞാൻ ചുരുക്കി പറയുന്നു, അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുറപ്പെട്ടു, മുശ്രിക്കുകളെല്ലാം ഉറങ്ങുകയാണ്. അല്പസമയം കഴിഞ്ഞപ്പോൾ അവർ ഞെട്ടി ഉണർന്നു, വാതില് തുറന്നിട്ടിരിക്കുന്നു, അകത്ത് ആരാണുള്ളതെന്ന് പോയി നോക്കുമ്പോൾ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു അവിടെ കിടന്നു ഉറങ്ങുകയാണ്. വേഗം അവർ പുറപ്പെടുത്തു നോക്കുമ്പോ
ഇത് അലിയാണല്ലോ, മുഹമ്മദ് പോയല്ലോ എന്ന് വേദാറായി അതാ വാളുമെടുത്തിട്ട് നാല് ഭാഗത്തും തെരയാൻ തുടങ്ങി. എല്ലാ ഭാഗത്തും നട്ടോട്ടം തുടങ്ങി. അയിന മുഹമ്മദുൻ, അയിന മുഹമ്മദുൻ, മുഹമ്മദ് എവിടെയെന്ന് ചോദിച്ചിട്ട്. അങ്ങനെ അതാ അള്ളാഹുവിന്റെ റസൂലും അവിടുത്തെ ഒന്നാമത്തെ ഖലീഫയായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങളും പുറപ്പെട്ടുകൊണ്ട് കുറച്ചിങ്ങോട്ട് വന്ന് ഗാറ് സൗർ എന്ന് പറയുന്ന ആ ഗുഹയിലേക്ക് അങ്ങോട്ട് കടന്നു. ആ ഗുഹ കണ്ടു. അല്പം നമുക്കിവിടെ വിശ്രമിക്കാമെന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഇല്ലാത്തത് കൊല്ലത്ത അത് കൊലയാ റസൂലല്ലാ, തങ്ങളങ്ങോട്ട് പോയി കടക്കണ്ട, ഈ ഗുഹയിൽ ഒരുപാട് പാമ്പും തേടുമെല്ലാം നിറഞ്ഞു കിടക്കുന്നതാണ്, അതിലേക്ക് തങ്ങൾ പോയി കടക്കണ്ട, ഞാൻ ആദ്യമായി ഒന്ന് കടന്ന് അതൊക്കെ ശരിക്കും വൃത്തിയാക്കി അതിനുശേഷം തങ്ങൾക്ക് കടക്കാമെന്ന് പറഞ്ഞു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അങ്ങോട്ട് കടന്ന് ആ ഗുഹയെല്ലാം വൃത്തിയാക്കി അതിന്റെ എല്ലാ ഓട്ടകളും ദ്വാരങ്ങളും അവിടുത്തെ വസ്ത്രം വലിച്ചു കീറി അതുകൊണ്ട് അടച്ചു. അവസാനം രണ്ട് ദ്വാരം മാത്രം ബാക്കിയായി. ആ സമയത്ത് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നു, ഉദുഖുൽ യാ റസൂലല്ലാ, തങ്ങൾ കടക്കുക. അങ്ങനെ അതാ സഹോദരങ്ങളെ അങ്ങോട്ട് കടന്നു. കടന്ന് രണ്ടുപേരും അവിടെ ഇരിക്കുന്നു. രണ്ട് ഓട്ട ബാക്കിയുണ്ടായിരുന്നു. ആ രണ്ട് ദ്വാരം അതാ സിദ്ദീഖ് തങ്ങളുടെ രണ്ട് കാലിന്റെ വിരലുകൊണ്ട് അടച്ചുവെച്ചു. എന്നിട്ട് നബി തങ്ങളോട് പറയുന്നു, എനിക്ക് ഒരൽപ്പം വെള്ളം വേണം നബിയെ, എനിക്ക് വല്ലാത്ത ദാഹമുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ആ സമയത്ത് കാലെടുത്ത് നീ ഒന്ന് അല്പം അങ്ങോട്ട് നടന്ന് ഈ ഗുഹയുടെ ഒരു ഭാഗത്തേക്ക് പോയി നോക്കൂ എന്ന് പറഞ്ഞപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പോകുന്നു. അങ്ങനെ പോയി കുടിച്ചു, വെള്ളം കണ്ടു കുടിച്ചു. തിരിച്ചു വന്നപ്പോ ചോദിച്ചു, ഹൽ ശരീത്തയാ അബൂബക്കർ, നീ വെള്ളം കുടിച്ചോ? ആ അല്ലാഹുവിന്റെ റസൂലെ, ശരീത്തു മാഅൻ അബിയദ മിനൽ ലബനി വഅഹില മിനൽ അസലി, തേനിനേക്കാൾ മധുരമുള്ളതും പാലിനേക്കാൾ വെള്ള നിറമായതുമായ വെള്ളം എനിക്ക് കിട്ടി, ഞാനത് കുടിച്ചു, വയറുതറയെ കുടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് ഇങ്ങോട്ട് വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്പം വിശ്രമിക്കാൻ വേണ്ടി സിദ്ദീഖ് തങ്ങൾ ഇരിക്കുന്നു. രണ്ട് കാലുകൊണ്ട് വീണ്ടും ആ ദ്വാരം അടച്ചു വെക്കുന്നു. നബി തങ്ങൾ ഉറങ്ങുന്നു, മടിയിൽ തലവെച്ചുകൊണ്ട് ഉറങ്ങുകയാണ്. ഉറക്കു വരുന്നതിന്റെ ഇടയിൽ അതിന്റെ മുമ്പ് തന്നെ അതാ ശത്രുക്കൾ ഇങ്ങനെ വാളും കുരുക്കി വരുന്നു. അത് കണ്ടപ്പോൾ സിദ്ദീഖ് തങ്ങൾ പറഞ്ഞു, നബിയെ, ശത്രുക്കൾ അതാ വാളും കുരുക്കിയിട്ട് വരുന്നു, അവരിങ്ങോട്ട് വന്നാൽ നമുക്കങ്ങോട്ട് പുറത്തേക്ക് കടക്കാനുള്ള വഴിയില്ലല്ലോ, നമ്മൾ എന്തു ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഒന്നുറു ഇലാ വറായിക, ഒന്ന് പിന്നിലേക്ക് നോക്കൂ അബൂബക്കാർ. അങ്ങനെ പിന്നിലേക്ക് ഫലമ്മാ നദറ ഇലാ വറായിഹി വഹുനാക ബഹ്റുൻ അമീഖുൻ വാസിഉൻ വസഫീനതുൻ കബീറാ, അവിടെ വലിയ വിശാലമായ കടൽ അതിന്റെ പിന്നിലുണ്ട്, ആ കടലിൽ ഒരു കപ്പലും ഉണ്ട്. അള്ളാഹുവിന്റെ റസൂല് പറയുന്ന, നീ പേടിക്കണ്ട, നമുക്ക് അതാ ഇവിടുന്ന് പോകാം, അവരിങ്ങോട്ട് ഇതിലെ വന്നാൽ നമുക്ക് കപ്പലിൽ കയറി അങ്ങ് സഞ്ചരിക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് അള്ളാഹുവിന് സാധിക്കുന്നതാണല്ലോ. ഈ കടല് മുഴുവനും അള്ളാഹു അല്ലേ പടച്ചത്? ഈ സമുദ്രം പടച്ച അള്ളാഹുവിന് അതിന്റെ ഉള്ളിൽ മറ്റൊരു സമുദ്രം പടക്കാൻ പ്രയാസമില്ലല്ലോ. മാവു സന്തം എന്ന് പറയുന്ന ദന്തം വെള്ളം അതാ മക്കയിലെ പാറക്കല്ലിന്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. എത്ര കോടാനക്കോടി ജനങ്ങൾ എത്ര കൊല്ലമായി കുടിക്കുന്നു, പമ്പ് വെച്ച് അടിക്കുന്നു, യാതൊരു കുറവുമില്ലാത്തത് നിങ്ങൾക്കറിയില്ലേ? ഇത് അള്ളാഹുവിന്റെ കുദ്രത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒഴിച്ചു നിർത്തുകൊണ്ട് അവിടെ ഒരു കടലും ഒരു കപ്പലും അള്ളാഹു അവിടെ നിർത്തി. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്ക് പേടിയില്ലാതെയായി. രണ്ടുപേരും ഇരിക്കുമ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറങ്ങിപ്പോയി. ഉറങ്ങി അല്പം കഴിഞ്ഞപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ രണ്ട് കാലിനും
അതാ സർപ്പം കൊത്തുകയാണ്, സർപ്പം വലിയ പാമ്പ് കൊത്തുകയാണ്. ആ പാമ്പ് കൊത്തിയപ്പോൾ അന്നബിയു ഔലാമിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം, പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിരിക്കുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വന്തം ശരീരത്തെക്കാൾ ബന്ധപ്പെട്ടതാണ് മുഅ്മിനീങ്ങൾക്കെന്ന് പഠിപ്പിച്ചതുകൊണ്ട് ഞാൻ എന്റെ കാലിന് വേദനയായാലും ഞാൻ മരിച്ചുപോയാലും അള്ളാഹുവിന്റെ റസൂല് ഉറക്കുന്ന സമയം അവിടത്തെ ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുന്നതുവരെ ഞാൻ എന്റെ കാല് അനക്കുകയില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് അവിടെ വേദന സഹിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വിഷം കയറി ശരീരം മുഴുവനും എത്തി, കണ്ണിൽ നിന്ന് കണ്ണുനീര് വന്ന് ഒരു തുള്ളി ഒറ്റിയപ്പോൾ അള്ളാഹുവിന്റെ ഹബീബിന്റെ ശരീരത്തിലേക്ക് അത് ഉറ്റി വീഴുന്നു. പെട്ടെന്ന് ഞെട്ടി ഉണരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു. സംഗതികൾ പറഞ്ഞുകൊടുത്തു. ഉടനെ അതാ സഹോദരങ്ങളെ അവിടുത്തെ ശിറഫാക്കപ്പെട്ട ഉമിനീർ എടുത്തുകൊണ്ട് കാലിൽ പുരട്ടുകയും ആ കാലിൽ നിന്ന് വിഷം വരെ ശരീരത്തിൽ നിന്ന് വിഷം ഇറങ്ങിപ്പോവുകയും ചെയ്യുന്നു. അങ്ങനെ അല്പസമയം അവിടെ ഇരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴാ ശത്രുക്കൾ ഇറങ്ങി വരുന്നു. ഇവിടെ വാറു സൗറെന്ന് പറയുന്നൊരു ഗുഹയുണ്ട്, ഇതിൽ മുഹമ്മദ് ഒരു പക്ഷെ ഒളിച്ചിട്ടുണ്ടാവാം എന്ന് പറഞ്ഞുകൊണ്ട് അവരിങ്ങോട്ട് ഒരുങ്ങി വന്നപ്പോൾ നോക്കുന്ന സമയത്ത് ഈ ഗുഹയുടെ മുൻഭാഗത്ത് എട്ടുകാലി അതാ വല കെട്ടിയിരിക്കുന്നു. ചിലന്തി വല, എട്ടുകാലി വല, വളരെ പഴക്കം ചെന്ന റൂം പോലെ വളരെ പഴക്കമുള്ള വലകൾ കെട്ടിവച്ചിരിക്കുന്നു. കുറെ പാവുകൾ അതിന്റെ അടുത്തുനിന്ന് പാട്ടുപാടിക്കൊണ്ടിരിക്കുന്നു. അത് കണ്ടപ്പോൾ അവർ പറഞ്ഞു, ഇതിന്റെ ഉള്ളിൽ ആളില്ല, ഉണ്ടെങ്കിൽ പ്രാവ് ഇങ്ങനെ ഇവിടെ ഇരിക്കാൻ പാടില്ല, മാത്രമല്ല അതിന്റെ ഉള്ളിലേക്കൊരാൾ കടന്നുപോയിട്ടുണ്ടെങ്കിൽ ഈ ചരന്തിവല, ഇത്രയും പഴക്കമുള്ള ചരന്തിവല ഇവിടെ ഉണ്ടാവാൻ പാടില്ലെന്ന് പറഞ്ഞു പോയി. വന്നുൽ ഹമ്മാമ വന്നുൽ അൻഖബൂത അല ഖൈരിൽ ബരിയത്തിലും തുൻസജു വലം തഹുമീ. ഇമാം ബുസീരി തങ്ങൾ പറഞ്ഞത് അതാണ്. ഈ മേടപ്രാവിനെയും ഈ വലയും കണ്ടപ്പോൾ അവർ മടങ്ങിപ്പോയി. പ്രിയപ്പെട്ട മോമിനീങ്ങളെ, അങ്ങനെ അവർ തിരിച്ചുപോയി എന്ന് ഉറപ്പായതിന്റെ ശേഷം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഇനി നമുക്ക് പോകാം, പോകാനുള്ള സമയമായി. അങ്ങനെ ആ വെച്ച കാല് അവിടുന്ന് ഇങ്ങോട്ട് എടുത്ത സമയത്തതാ വലിയ ഒരു സർപ്പം പുറത്തേക്ക് കടന്നു വന്നിട്ട് അങ്ങേ അറ്റത്ത വിനയത്തോടുകൂടി അബൂബക്കർ സിദ്ദീഖ് തങ്ങളോട് ചോദിക്കുന്നു, ഓ അബൂബക്കറെ, എത്രയോ കാലമായി ഞാൻ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്ന് കാണാൻ ആഗ്രഹിക്കുകയായിരുന്നു, നിങ്ങൾ അത് എന്നെ തടഞ്ഞു കളഞ്ഞല്ലോ, നിങ്ങളെ കാല് വെച്ചിട്ട് എന്നെ തടഞ്ഞതുകൊണ്ടാണ് ഞാൻ കാലിൽ കൊത്തിയത് കേട്ടോ, അത് മാപ്പ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ പാമ്പ് സംസാരിക്കുകയാണ്. പ്രിയപ്പെട്ട മൗമിനെ, ഇങ്ങനെ എത്രയെത്രയെത്ര മുഅ്ജിസത്തുകൾ, എത്രയെത്ര സംഭവങ്ങൾ ഇസ്ലാം മതത്തിന്റെ പ്രചാരണത്തിന്റെ കാരണമായി എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു ചെറിയ സംഭവം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പല സ്ഥലത്തേക്കും ആളുകളെ പ്രചാരണത്തിന് വേണ്ടി അയച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുആദ് റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് അയച്ചു. യമനിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന മുആദ് റളിയല്ലാഹു അൻഹുവിലേക്ക് ഒരിക്കൽ ഒരു കത്ത് കൊടുത്തയക്കുന്നു ബഹുമാനപ്പെട്ട സഫീരത്ത് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ. സഫീരത്ത് റളിയല്ലാഹു അൻഹു കത്തുമായി മദീനയിൽ നിന്ന് പുറപ്പെട്ടു. നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം, മദീനയിൽ നിന്ന് പുറപ്പെട്ടു ഏതാനും അങ്ങ് നടന്നുപോയി കുറെ അങ്ങ് എത്തിയപ്പോൾ അതാ വഴിയിൽ ഒരു വലിയ സിംഹം, ഇങ്ങനെ ഗർജിക്കുന്ന സിംഹം
തലപൊക്കി നിൽക്കുകയാണ്. സഫീനത്തു റളിയല്ലാഹു അൻഹു പിന്ന് ആ വഴിയിലൂടെ നടന്നു പോകാൻ സാധ്യമല്ല, ഒരാൾക്കും അതിൽ നടക്കാൻ സാധ്യമല്ല. സഫീനത്ത് ഇങ്ങനെ അവിടെ നിന്നു, എന്തു ചെയ്യും, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഞാൻ മടങ്ങിപ്പോവുകയോ, അതല്ല ഞാൻ മുന്നോട്ട് തന്നെ നീങ്ങുകയോ വേണ്ടത് എന്ന് ആലോചിച്ച സമയത്ത് സഫീനത്തിന് ഒരറ്റ തോന്നൽ. എന്നിട്ട് സഫീനത്ത് പറയുന്നു, അള്ളാഹുവിന്റെ റസൂല് എന്നെ ഏറ്റെടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ടല്ലേ എന്നെ കത്തുമായി അയച്ചത്, ആകയാൽ ഞാൻ ഇവിടെ തന്നെ നിൽക്കുന്നു, ഈ സിംഹത്തോട് പുലിയോട് ഒന്ന് മാറി നിൽക്കാൻ പറയാം. പ്രിയപ്പെട്ട സഹോദര, സഫീനത്ത് റളിയല്ലാഹു അൻഹു ആ സിംഹത്തിന്റെ മുമ്പിലേക്ക് ചെന്നുകൊണ്ട് പറയുന്നു, യാ അസദ് ഫഇന്നി തവല്ലാനി മുഹമ്മദുർ റസൂലുള്ളാ സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നെ അല്ലാഹുവിന്റെ റസൂൽ മുഹമ്മദ് നബി ഏറ്റെടുത്തിട്ടുള്ള ആളാണ്. ഞാൻ അല്ലാഹുവിന്റെ റസൂലിന്റെ ഒരു കത്തുമായി പോകുന്ന ആളാണ്, അതുകൊണ്ട് തനഹാനെ തരീക്ക് വഴിയിൽ നിന്ന് മാറി നിൽക്കണമെന്ന് പറഞ്ഞ സമയത്ത് ആ വലിയ സിംഹമതാ ഹും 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 എന്ന് മൂന്ന് വട്ടം ചൊല്ലിക്കൊണ്ട് അങ്ങോട്ട് മാറി നിന്നുകൊടുത്തു. അങ്ങനെ ബഹുമാനപ്പെട്ട മുഅദ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ കത്തുകൊണ്ടുപോയി കൊടുത്തു. തിരിച്ചു വരുമ്പോഴും അതേ സിംഹം അതേ വഴിയിൽ അടച്ചു നിൽക്കുന്നു. അപ്പോഴും പറയുന്നു, എനിക്ക് പോകണം, ഞാൻ അല്ലാഹുവിന്റെ റസൂലിന്റെ ദൂതനാണ്, എനിക്ക് തിരിച്ചു പോകണം, അതുകൊണ്ട് വഴി മാറിത്തരണം എന്ന് പറഞ്ഞ സമയത്ത് അതാ ആ സിംഹം വീണ്ടും വഴിമാറി കൊടുത്തിട്ട് നേരത്തെ പറഞ്ഞ ഹും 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 ഒന്നുകൂടി അധികം പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് അങ്ങോട്ട് മാറി നിന്നു കൊടുത്തു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ നോക്കൂ, ബഹുമാനപ്പെട്ട ഇമാം ബുസൈരി തങ്ങൾ തന്റെ ബുർഖുദ്ദായിൽ നമ്മളെ പഠിപ്പിച്ചത് അതല്ലേ, വമന്തക്കും ബിറസൂലില്ലാഹി നുസ്റതുഹു ഇൻ തൽഖഹുൽ സുദുഫി അജാമിഹാ തജ്ബീ. ഏത് സിംഹവും ഏത് പുലിയും ഏത് കരടിയും എന്ത് തന്നെ ചാടി വന്നാലും അള്ളാഹുവിന്റെ ഹബീബിനെ പ്രിയം വെച്ച മനുഷ്യൻ, അള്ളാഹുവിന്റെ ഹബീബിനെ പ്രിയം വെക്കുകയും അള്ളാഹുവിന്റെ ഹബീബിന്റെ പേര് സലാത്ത് വർദ്ധിപ്പിക്കുകയും അള്ളാഹുവിന്റെ റസൂലിന്റെ മധു പറയുകയും ചെയ്ത് അങ്ങനെ റസൂലുള്ളാഹിയുമായി ബന്ധമുള്ള മനുഷ്യൻ, ഏത് വലിയ കരടി ചാടി ഏത് സിംഹം വന്നാലും അതൊരു പ്രശ്നമേ അല്ല. അങ്ങനെ ഈ വിവരം വന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞപ്പോൾ, ഹൽ തഅരിഫു മാ മഅനാ ഖൗലിഹി ഹും ഹും, ആ സിംഹം ഹം ഹം എന്ന് പറഞ്ഞിട്ടുള്ള ആ വാക്കിന്റെ അർത്ഥമെന്താണെന്ന് നിനക്കറിയുമോ? അല്ലാഹു വറസൂലുഹു അലം, എനിക്കതറിയില്ല നബിയേ എന്ന് പറഞ്ഞപ്പോൾ അല്ലാഹു പറയുന്നു, ആദ്യം ചോദിച്ച ചോദ്യത്തിന്റെ അർത്ഥം കൈഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കറും ഉമറും ഉസ്മാൻ വഅലി, അബൂബക്കർ ഉമർ ഉസ്മാൻ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു, അവരും അല്ലാഹുവിന്റെ റസൂലും എങ്ങനെയുണ്ട്, അവരുടെ സ്ഥിതി എന്താണ് എന്നാണ് ഈ സിംഹം ചോദിച്ചതിന്റെ അർത്ഥം. രണ്ടാമത് ഒന്നുകൂടി ചോദിച്ചതിന്റെ അർത്ഥം, ഇവർക്ക് പുറമെ സുഹൈബ് ബിലാൽ റളിയല്ലാഹു അൻഹുമാ, അവരെയും കൂടി ഉദ്ദേശിച്ചുകൊണ്ട് അവരുടെ സ്ഥിതി എന്താണ് എന്നാകുന്നു ഈ സിംഹം ചോദിച്ചതിന്റെ അർത്ഥമെന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇസ്ലാം മതം ഇങ്ങനെയാണ് പ്രചരിച്ചത്. ഇസ്ലാം മതം പ്രചരിച്ചത് പ്രകോപനം കൊണ്ടല്ല, വാളുകൊണ്ടല്ല, കത്തുകൊണ്ടല്ല, ഉണ്ട കൊണ്ടല്ല, വെടികൊണ്ടല്ല, ഈ മുഅ്ജിസത്തുകൾ കൊണ്ട്. എന്തൊരത്ഭുതമുള്ള സംഭവങ്ങൾ! അങ്ങനെ എത്രയെത്ര മുഅ്ജിസത്തുകൾ പറയാൻ സമയമില്ല. നിങ്ങൾ ആലോചിച്ചു നോക്കൂ,
ഒരു ചെറിയ സംഭവം കൂടി, ഇതിനോട് തുല്യമായ ഒരു സംഭവം കൂടി പറയാം. സഹാബത്തിന് പല ഭാഗത്തേക്കും ഇസ്ലാമത പ്രചരണത്തിന് വേണ്ടി അയച്ചിട്ടുണ്ട്, അവർ പോയിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ സഹാബികൾ വന്നിട്ടുണ്ട്, ഇവിടെ മരിച്ചു പോയിട്ടുണ്ട് പല സഹാബികളും. കോഴിക്കോട് മസ്ജിദു സഹാബ എന്ന പേരിലൊരു പള്ളിയുണ്ട്. ആ പള്ളി ചെറിയ പള്ളിയായിരുന്നു. ഞാൻ കഴിഞ്ഞ വർഷം, രണ്ടു മൂന്ന് വർഷമായി, അതിപ്പോ വലുതാക്കിയെടുത്ത് 3000 ആൾക്ക് നിൽക്കാവുന്ന പള്ളിയാണ്. അവിടെ രണ്ട് മദുരീങ്ങളിൽപ്പെട്ട സഹാബികൾ അവിടെയുണ്ട്. ആ സഹാബികൾ അവിടെ വന്ന് അന്ത്യവിശ്രമം കൊള്ളുന്നു. അതുപോലെ കൊയിലാണ്ടിയിൽ ഒരു സ്ഥലമുണ്ട്, അവിടെ സഹാബികൾ അന്ത്യവിശ്രമം കൊള്ളുന്നു. അങ്ങനെ കേരളത്തിന്റെ പല ഭാഗത്തും, തമിഴ്നാട്ടിലും സഹാബികൾ വന്നു ഇസ്ലാമത പ്രചാരണത്തിന് വേണ്ടി. അവർ വാളും വലിജയും വടിയുമായി വന്നതല്ല, അവരുടെ കറാമത്ത്. ആ കൂട്ടത്തിൽ നിങ്ങൾ നോക്കൂ, ആഫ്രിക്കൻ നാടുകളിൽപ്പെട്ട സോമാലിയൻ, സോമാൽ അതിന്റെ തൊട്ടടുത്തൊരു സ്ഥലമാണ് കൈറുവാൻ എന്ന് പറയുന്ന സ്ഥലം. ആ സ്ഥലത്ത് ഇസ്ലാമത പ്രചാരണത്തിന് വേണ്ടി പോയി. ആരാണ് പോയത്? ബഹുമാനപ്പെട്ട ഉഖബത്ത് ബിനു റാഫിഉ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ കൂടെ 14 പേര് മാത്രം, 14 പേര് മാത്രം ഇസ്ലാമത പ്രചാരണത്തിന് വേണ്ടി പോയി. കൈറുവാനിൽ ചെന്ന് നമുക്ക് നല്ലൊരു ആസ്ഥാനം വേണം, ഇവിടെ ഇസ്ലാമത പ്രചരിപ്പിക്കണമെങ്കിൽ ഒരാസ്ഥാനം വേണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന് ആസ്ഥാനമുണ്ടാക്കി പ്രവർത്തിക്കുന്നു. ബഹുമാനപ്പെട്ട റയീസുൽ ഉലമ പ്രസിഡന്റ്, എളിയവനായ ഞാൻ അതിന്റെ ജനറൽ സെക്രട്ടറിയുമായി പ്രവർത്തിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൽ കോഴിക്കോട്ട് ആസ്ഥാനമുണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ സമസ്ത കേരള സുന്നി യുവജന സംഘം കേരളത്തിലുടനീളം എല്ലാ തലങ്ങളിലും അതിന് ആസ്ഥാനം ചെറുതും വലുതുമായി പ്രവർത്തകർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കേരള മുസ്ലിം ജമാഅത്ത് സജീവമായി മുന്നേറിക്കൊണ്ടിരിക്കുകയും അതിന് ആസ്ഥാനങ്ങളും പ്രവർത്തനങ്ങളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആരെയും ചീത്ത പറയാനല്ല, ആരെയും തെറി പറയാനല്ല, ഞങ്ങൾക്കങ്ങനെ സ്വഭാവമേ ഇല്ല. ഒരാളെ ചീത്ത പറയലോ തെറി പറയലോ മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും പറയലോ അത് ഞങ്ങളുടെ സ്വഭാവത്തിൽ പെട്ടതേ അല്ല. ഞങ്ങൾ ഞങ്ങളുടെ ആശയം പറയും, ഞങ്ങൾ ജനങ്ങളെ ഹൈറിലേക്ക് ക്ഷണിക്കും, ജനങ്ങൾക്ക് നല്ലത് ചെയ്തു കൊടുക്കും. ഇതാ ഇപ്പോൾ ഇവിടെ വീൽചെയർ കൊണ്ടുവച്ചിരിക്കുന്നു. ഇവിടുത്തെ പ്രവർത്തനത്തിന്റെ പ്രവർത്തകരുടെ സ്വാന്തന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് അത് ഇവിടെ വെച്ചിട്ടുള്ളതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെ സ്വാന്തന പ്രവർത്തനത്തിലൂടെ നല്ല കാര്യങ്ങളിലൂടെ ആണ് ഈ ലോകത്ത് സമാധാനവും പരിഷ്കാരവും ഉണ്ടാക്കുന്നത്. ഇപ്പോ മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി ഇങ്ങനെ കുറെ പാർട്ടികളുണ്ട്. ഒറ്റയും തച്ചയുമായി ഒരു ഓരോ നാട്ടിലുണ്ടാവും ഒരു പൊതുപത്രണ്ണം. മുജാഹിദ് 18 പാർട്ടിയായി പിരിഞ്ഞു. ഇപ്പോൾ അവരിൽ ബഹുഭൂരിപക്ഷവും ലയിച്ചു എന്ന് പറയുന്നു. എന്താ ലയിക്കാൻ കാരണം? പേടിച്ചുപോയി. ലോകത്താകമാനം സലഫികളാണ് ഭീകരവാദം പരത്തുന്നതെന്ന് ലോകത്തറിയപ്പെടാൻ തുടങ്ങി. അപ്പൊ പേടിയായി, ഇനി നമ്മൾക്ക് ഒന്നിക്കല്ലാതെ നിവൃത്തിയില്ല. ഞങ്ങളെന്നല്ല, അങ്ങനെയല്ല, നിങ്ങൾ ഏത് കാലവും തീവ്രവാദത്തിനെതിര്, ഭീകരവാദത്തിനെതിര് സജീവമായി പ്രവർത്തിക്കുന്നവരാണ് സുന്നത്തെ ജമാഅത്ത്. ഈ മുജാഹിദ് പ്രസ്ഥാനം പേടിച്ചുപോയി. എന്നിട്ടിപ്പോ
അവരവകാശപ്പെടുന്നു കേരളത്തിൽ നവോത്ഥാനമുണ്ടാക്കിയത് ഞങ്ങളാണ് എന്ന്. എന്റെ ചെറുപ്പക്കാരെ, ഞാൻ ആരെയും ആക്ഷേപിക്കുകയല്ല, എന്ത് നവോത്ഥാനമാണ് ഉണ്ടാക്കിയത് എന്ന് ചോദിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സ്ത്രീകളെ പുറത്തിറക്കി, സ്ത്രീകളെ പരസ്യമായി പുറത്തിറക്കി. ഞങ്ങൾ സ്ത്രീകൾക്ക് സ്ഥാനമുണ്ടാക്കി കൊടുക്കുന്നു, സ്ത്രീകൾക്ക് വലിയ സ്ഥാനം. ഇസ്ലാം മതമാണ് ഉണ്ടാക്കിക്കൊടുത്തത്. മറ്റ് മതത്തിലില്ലാത്ത വലിയ സ്ഥാനം സ്ത്രീകൾക്ക് ഇസ്ലാം മതമാണ് ഉണ്ടാക്കിക്കൊടുത്തത്. ഇസ്തൗസു ബിന്നിസായി ഖൈറ, സ്ത്രീകൾക്ക് നിങ്ങൾ ഗുണം ചെയ്യണം എന്ന് ഞാൻ നിങ്ങളോട് ഉപദേശിക്കുന്നു. ഈ ഉപദേശം നിങ്ങൾ സ്വീകരിക്കണം കേട്ടോ എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അങ്ങനെ സ്ത്രീകളെ സംരക്ഷിക്കാൻ പുരുഷന്മാരെ ഏൽപ്പിച്ചു. അത് പറയാൻ സമയമില്ല. ഏതായിരുന്നാലും സ്ത്രീകൾക്ക് വലിയ വലിയ സ്ഥാനം ഇസ്ലാം മതമുണ്ടാക്കിക്കൊടുത്തു. പക്ഷേ ആ സ്ഥാനമുണ്ടാക്കുന്നതിന് പകരം, അവർക്ക് അറിവുണ്ടാക്കുന്നതിന് പകരം, അവർക്ക് വിദ്യാഭ്യാസം നൽകുന്നതിന് പകരം, ഇവിടെ സ്ത്രീകളെ പൊതുരംഗത്തിറക്കിയത് ഇവിടുത്തെ പുത്തൻ പ്രധാനക്കാരാണ്. ഞങ്ങൾ പൊതുരംഗത്തിറക്കുകയല്ല, സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുകയും ഇസ്ലാം അവർക്ക് കൽപ്പിച്ചിട്ടുള്ള പർദ നിലനിർത്തിക്കൊണ്ട് അവർക്ക് വിദ്യാഭ്യാസം നൽകുക. നിങ്ങൾ വന്നു നോക്കൂ, മർക്കസ് സഖാഫത്തി സുന്നിയ കേരളത്തിലെ സുന്നത്ത് ജമാഅത്തിന്റെ സ്ഥാപനങ്ങളുടെ എല്ലാ സ്ഥാപനങ്ങളുടെയും കേന്ദ്രമാണ്. ഇവിടെയും ചെറിയൊരു സ്ഥാപനം മണ്ടച്ചേരിയിൽ ബഹുമാനപ്പെട്ട തങ്ങളവരുകളും മറ്റ് പ്രവർത്തകന്മാരും ചേർന്ന് നടത്തുന്നുണ്ട്. ആ സ്ഥാപനത്തിന്റെയും മൽജഅ് അത് മർക്കസ് സഖാഫത്തി സുന്നിയാണ്. 25,000 കുട്ടികൾ കോഴിക്കോട്ട് മാത്രം ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ കീഴിൽ കശ്മീരിലും ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലും ജാർഖണ്ഡിലും ഉത്തരാഖണ്ഡിലും അതുപോലെയുള്ള സ്ഥലങ്ങളിലെല്ലാമായി 100,000+ കുട്ടികൾ ആ മർക്കസിന്റെ കീഴിൽ നേരിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനത്തെ മർക്കസിൽ കോഴിക്കോട്ട് മാത്രം നിങ്ങൾ വന്നു നോക്കൂ, എത്ര പെൺകുട്ടികൾ പഠിക്കുന്നുണ്ട്! 3,000+ പെൺകുട്ടികൾ അല്ല, 4,000+ പെൺകുട്ടികൾ ഈ 25,000 കുട്ടികൾക്കിടയിൽ ആ കുട്ടികളിൽ ഉണ്ട്. ഞങ്ങളെ സംരക്ഷണത്തിൽ പഠിക്കുന്നു, ഞങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നു. ഞങ്ങൾ സ്ത്രീ വിദ്യാഭ്യാസത്തിനെതിരല്ല, സ്ത്രീകളുടെ ഉന്നമനത്തിനെതിരല്ല. പക്ഷേ അവരെ കയറൂരി വിട്ട് അവരെ പൊതുരംഗത്തിറക്കി നാശമാക്കുന്നതിനെയാണ് ഞങ്ങൾ എതിർക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ മുജാഹിദ് പ്രസ്ഥാനം വന്ന് അന്ന് അതാണ് അവർ ചെയ്ത വലിയൊരു സേവനം. പെണ്ണുങ്ങളെ പുറത്തിറക്കി, പിന്നെ സ്വാലിഹീങ്ങളായ മഹാന്മാരുടെ മക്ബറകൾ അതെല്ലാം തച്ച് പൊളിച്ച്. ആരാണ് ഇതിന് ഉത്തരവാദികൾ? എന്തിനാണ് ഇത് പൊളിച്ച് തരിപ്പണമാക്കുന്നത്? അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദീന മുനവ്വറയിലെ കുബ്ബ പൊളിച്ച് തരിപ്പണമാക്കുമെന്ന് ഇവിടുത്തെ മുജാഹിദ് എഴുതി വച്ചിട്ടുണ്ട്. നദ്വത്തുൽ മുജാഹിദിന്റെ, കേരള നദ്വത്തുൽ മുജാഹിദിന് സൗദിയില് ഭരണം കിട്ടുന്ന വർഷം 2-ാമത്തെ ദിവസം മദീനയിലെ ആ ശവകുടീരം ഞങ്ങൾ പൊളിച്ച് തരിപ്പണമാക്കി കളയുമെന്ന് ഇവിടുത്തെ പറഞ്ഞ മുജാഹിദാണ് ഈ കേരളത്തിലുള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. സഹോദരങ്ങളെ, ലക്ഷക്കണക്കിന് ജനങ്ങൾ അവിടെ പോയി സിയാറത്ത് ചെയ്യുന്നു. സൽമാൻ രാജാവ് അവിടെ വന്ന് സിയാറത്ത് ചെയ്യുന്നു, അബ്ദുള്ള രാജാവ് സിയാറത്ത് ചെയ്യുന്നു, ലോകത്തുള്ള മുഴുവൻ രാജാക്കന്മാരും മന്ത്രിമാരും അവിടെ വന്ന് സിയാറത്ത് ചെയ്യുന്നു. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്ത് ചെയ്യാൻ വരുന്നു. അവിടെ വലിയ കുബ്ബയുണ്ട്, ആ കുബ്ബ പൊളിക്കുമെന്ന് പറഞ്ഞ ഈ പരിഷ്കാരമാണ് ഇവിടുത്തെ പുത്തൻ പ്രസ്ഥാനക്കാർ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അത്തരം പുതിയ പുതിയ പുത്തൻ പ്രസ്ഥാനക്കാരുടെ നവോത്ഥാനത്തിൽ നിങ്ങൾ പെട്ടുപോകരുത് എന്ന് സാദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങൾ ഇനിയും ഈ നാട്ടിൽ നല്ലത് ചെയ്യുക. നമ്മുടെ മണ്ണചേരിയിലെ സ്ഥാപനവും ഇനി അതുപോലാത്തതുണ്ടെങ്കിൽ ഇവിടെ ടൗണിൽ തന്നെ നിങ്ങൾക്ക് സ്ഥാപനം വേണമോ, നമുക്കുണ്ടാക്കാം.
നിങ്ങൾ യോജിക്കൂ, നിങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കൂ, നമുക്കാവശ്യമായ സ്ഥാപനങ്ങൾ ഉണ്ടാക്കാം, കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കാം, അവർക്ക് വിദ്യാഭ്യാസം കൊടുത്ത് പുരോഗതി ഉണ്ടാക്കാം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതാണ് ഇപ്പോൾ കൊല്ലം ജില്ലയിലെ അൽ മുനബ്ബറ കായംകുളത്തല്ലേ, കരുനാഗപ്പള്ളി അൽ മുനബ്ബറ എന്നൊരു സ്ഥാപനം ഉണ്ടായിരുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട തങ്ങള് ഇതാ അവിടെ ഇരിക്കുന്നു, നാസിമുദ്ദീൻ തങ്ങള്, ബഹുമാനപ്പെട്ട തങ്ങളവറുകളും അതുപോലെ അവിടുത്തെ സഖാഫിയും മറ്റു നാട്ടുകാരും എല്ലാം ഉണ്ടാക്കിയ സ്ഥാപനമാണ് അത്. അവർക്ക് കഴിവ് കുറച്ച് കുറവാണെന്ന് പറഞ്ഞപ്പോ ഞങ്ങളത് ഏറ്റെടുത്തു, മർക്കസ് സഖാഫത്തി സുന്നിയ ഏറ്റെടുത്തു. കഴിഞ്ഞ ആഴ്ച അതിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. അവിടെ കുട്ടികളെ മർക്കത്തിന്റെ ഓഫ് ക്യാമ്പസായി കുട്ടികളെ ചേർത്തി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ എവിടെയെല്ലാം ആവശ്യമുണ്ടോ അവിടെ മുഴുവനും നമുക്ക് സ്ഥാപനമുണ്ടാക്കാം. ഇത് പണപ്പെരുപ്പം കൊണ്ടല്ല, പണം ഇവിടെ സ്റ്റോക്ക് വെച്ചു അതുകൊണ്ടല്ല, ഈ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും എനിക്കറിയാം. നിങ്ങളോട് ഞാൻ ചോദിച്ചാൽ നിങ്ങൾ നല്ലതിന് തരുന്നവരാണ്, നല്ല ബുദ്ധിയുള്ളവരാണ്. അൽഹംദുലില്ലാ, ഈ ഇരിക്കുന്ന നാട്ടുകാരണവന്മാർ, മഹല്ലുകാരണവന്മാർ, നാട്ടിലുള്ള ജനങ്ങൾ എല്ലാവരും ഇവിടെ നല്ലവരായി ജനങ്ങൾ ഉണ്ടാവണമെന്ന് ചിന്തിക്കുന്നവരാണ്. അതുകൊണ്ട് നമുക്ക് യോജിക്കാം, നമുക്ക് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാം. അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ അഖീദയിൽ ഒന്നായി എപ്പോഴും പ്രവർത്തിക്കാൻ ഞങ്ങൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, തയ്യാറ് തന്നെയാണ്. മുജാഹിദ് പോലുള്ള പുത്തൻ പ്രസ്ഥാനക്കാരോട്, അതുപോലെ ജമാഅത്തെ ഇസ്ലാമി, ഇന്ത്യ രാജ്യത്തെ ഇസ്ലാമിക റിപ്പബ്ലിക് വേണം എന്ന് വാദിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയോട് ഞങ്ങൾക്ക് യോജിക്കാൻ കഴിയില്ല, ഇന്ത്യ രാജ്യത്തെ ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ ആവശ്യമില്ല, അങ്ങനെയൊന്നും നടക്കുകയുമില്ല, എന്നിട്ട് ഇവിടെ ഇസ്ലാമിക റിപ്പബ്ലിക് ആക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിക ഭരണം കേരളത്തിൽ സ്ഥാപിക്കണം, ഇന്ത്യയിൽ സ്ഥാപിക്കണം എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയോട് പിൻപറ്റാൻ നമുക്ക് സാധിക്കുകയില്ല. അതാണ് ഞങ്ങൾ അവരോട് പിൻപറ്റാത്തത്, അവരെ കൂട്ടിപ്പിടിക്കാത്തത്. അതേസമയത്ത് ഏക സിവിൽ കോഡ് ഇവിടെ ആവശ്യമില്ലെന്ന് പറയുന്നതിൽ ജമാഅത്തെ ഇസ്ലാമിയും പറയുന്നു, മുജാഹിദും പറയുന്നു, ഞങ്ങളും പറയുന്നു, എല്ലാവരും ഒറ്റക്കെട്ടായി ശബ്ദിക്കുക, അതിന് വിരോധമില്ല. സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ അങ്ങേയറ്റം ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം, നമ്മുടെ പ്രസ്ഥാനത്തെ നമുക്ക് വളർത്തിയെടുക്കാം. അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച സംഭവം ഞാനിവിടെ ആസ്ഥാനത്തിലേക്ക് കടന്നത് എങ്ങനെ മറന്നുപോയോ? എല്ലാവരോടും മറന്നുപോയി. കൈറുവാൻ എന്നൊരു നാട്ടിൽ ഇസ്ലാം മത പ്രചാരണത്തിന് വേണ്ടി എല്ലാവരോടും മറന്നുപോയി നയിക്കുന്നത്, ഇസ്ലാം മത പ്രചാരണ പ്രവർത്തനത്തിന് വേണ്ടി ചെന്നപ്പോൾ കൈറുവാനിൽ ഒരു ആസ്ഥാനം വേണം, അതിന് പറ്റിയ സ്ഥലമേതാണെന്ന് നോക്കി ഒരു സ്ഥലം കണ്ടുപിടിച്ചു. ബഹുമാനപ്പെട്ട മന്ത്രി അവർക്ക് ഞാൻ ഇന്ന പ്രസംഗപ്പം തീരും, ആദ്യം നിങ്ങൾക്കൊണ്ട് പ്രസംഗിപ്പിക്കണം ചാർത്തി, നിങ്ങൾ എത്തിയില്ല, അതുകൊണ്ട് പിന്നെ ഇത് തുടങ്ങിയാൽ പിന്നെ നിർത്താൻ പറ്റാത്തൊരു വിഷയം. എനിക്ക് 9 മണിക്ക് പോകും വേണോ? മാന്യ സഹോദരങ്ങളെ, ഉഖ്ബത്തു ഇബ്നു നാഫിഉ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതാ നല്ലൊരു സ്ഥലം, ആ സ്ഥലത്ത് നമുക്കൊരു ആസ്ഥാനമുണ്ടാക്കാം, ഒരു ഓഫീസും വീടുമെല്ലാം ഉണ്ടാക്കാം, എന്നിട്ട് അവിടെ ഇരുന്നു കൊണ്ട് നമുക്ക് പ്രവർത്തനം ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങോട്ട് ചെന്നു നോക്കുമ്പോ അവിടെ അതാ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് സിംഹങ്ങൾ, കരടിയും പുലിയും നിറഞ്ഞുകിടക്കുന്നു. മാത്രമല്ല മറ്റൊരു ഭാഗത്തേക്ക് മാറി നോക്കുമ്പോൾ വലിയ വലിയ പാമ്പുകൾ, സർപ്പങ്ങൾ നിറഞ്ഞുകിടക്കുന്നു. സുബ്ഹാനല്ലാഹ്, വെറും 14 പേര് മാത്രമാണ്, അവരെ കയ്യിൽ തോക്കും പടിയുമൊന്നുമില്ല. ഈ സിംഹം ഒരൊറ്റച്ചാട്ടം ഇങ്ങോട്ട് ചാടിയാൽ അവരൊന്നായി ചോര കുടിച്ച് കൊന്നുപോകും. ആ സമയത്ത് മുസ്തജാബുദ്ദാവത്തായ ഉഖ്ബത്തു ഇബ്നു നാഫിഉ റളിയല്ലാഹു അൻഹു അല്ലാഹുവിനോട് പറഞ്ഞു, അല്ലാ
ഞങ്ങൾ അല്ലാഹുവിന്റെ റസൂലിന്റെ അസ്ഹാബുകളാണല്ലോ, ഞങ്ങളെ ഒരിക്കലും പരാജയപ്പെടുത്തരുത് എന്ന് ദുആ ചെയ്തുകൊണ്ട് അതാ സിംഹക്കൂട്ടത്തിന്റെ മുമ്പിലേക്ക് ചെന്ന് പാമ്പിന്റെയും മുന്നിലേക്ക് ചെന്നുകൊണ്ട് നഹ്നു അസ്ഹാബു റസൂലില്ലാഹ് സലാത്ത്, ഞങ്ങൾ അല്ലാഹുവിന്റെ റസൂലിന്റെ അസ്ഹാബുകളാണ്, അതുകൊണ്ട് അയ്യുഹൽ അസ്ബാഉ വൽ അസ്ബാൽ, ഓ പാമ്പുകളെ സിംഹങ്ങളെ, നിങ്ങളെല്ലാം ഇർത്തഹിലു, യാത്ര പോകണം, ഒരിക്കലും ഇവിടെ നിൽക്കാൻ പാടില്ല, വയില്ലാ പനക്കുത്തുലുക്കും, അല്ലെങ്കിൽ നിങ്ങളെ നമ്മൾ കൊന്നുകളയും എന്നങ്ങ് പറഞ്ഞപ്പോൾ ഒറ്റ വാക്ക് പറയുമ്പോഴേക്ക് അതാ സിംഹങ്ങൾ, വലിയ വലിയ സിംഹങ്ങൾ അതിന്റെ കുട്ടികളെ എടുത്ത് പുറത്തിട്ടുകൊണ്ട് ഓടുകയാണ്. പാമ്പുകളും അതുപോലെ ചെറിയ ചെറിയ പാമ്പിനപ്പുറത്ത് വലിച്ചിട്ട് അവരോടുകയാണ് ചെയ്യുന്നത്. ഒരൊറ്റ പാമ്പും ഒരു സിംഹവും ഒരു പുലിയും അവിടെ പിന്നെയില്ല. ബഹുമാനപ്പെട്ട ഉഖബത്ത് ഇബ്നു നാഫിഉ റളിയല്ലാഹു അൻഹു തങ്ങളും സഹാബികളും അവിടെ ഇരുന്നു, അവിടെ നിന്ന് ഇസ്ലാമിക പ്രബോധനം ചെയ്തു. ഈ ഒരു വലിയ കറാമത്ത് കണ്ടപ്പോൾ തന്നെ അതിന്റെ പരിസര പ്രദേശത്തുള്ള ആയിരക്കണക്കിന് ആളുകൾ ഇസ്ലാം മതത്തിലേക്ക് കടന്നു വരുന്നു. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അങ്ങനെയുള്ള കറാമത്തുകൾ കൊണ്ട് ആണ് ഇസ്ലാം മതം പ്രചരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇവിടെ സുന്നത്തു ജമാഅത്തിന്റെ ആശയം നിലനിർത്തണം. ഈ ആലപ്പുഴയെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇവിടെയും ഒരുപാട് ഔലിയാക്കന്മാരുടെ മക്ബറുകളുണ്ട്. അൽഹംദുലില്ലാ, ആ ഔലിയാക്കളൊക്കെ ഇവിടെ വന്നത് പണമുണ്ടാക്കാനല്ല, മക്കളെ അവര് സമ്പാദിക്കാൻ വന്നതല്ല, അവര് അള്ളാഹുവിന്റെ തൗഹീദ് പഠിപ്പിക്കാനാണ്. ആ ഔലിയാക്കളിലൂടെയാണ് നമ്മുടെ മുൻഗാമികളായ നമ്മുടെ പൂർവീകന്മാർ ഇസ്ലാമിനെ മനസ്സിലാക്കിയത്. അങ്ങനെ കേരളത്തിലതാ ബഹുമാനപ്പെട്ട മമ്പുറത്തത്തങ്ങളും കുത്തുബുസമാൻ മമ്പുറത്തത്തങ്ങള്, അതുപോലെ മാലിക്കുദ്ദീനാറുതങ്ങൾ തുടങ്ങി എത്രയോ ഔലിയാക്കന്മാർ ഇന്ത്യാ രാജ്യത്ത്. മുഅ്യിനുദ്ദീനുൽ ചിസ്തിയിൽ അജ്മീരി, ഷാഹുൽ അമീദ് മീറാനുൻ നാഗൂരി, സുൽത്താൻ ഷഹീദ് ഇബ്രാഹിം ബാദ്ഷൽ അറുപതി, അങ്ങനെ തുടങ്ങിയ വലിയ വലിയ മഹാന്മാരായ ഔലിയാക്കളെ അല്ലാഹു തആല ഇന്ത്യാ രാജ്യത്തേക്ക് അയച്ചിട്ട് ആ ഔലിയാക്കളെ കറാമത്ത് കൊണ്ട്, ആ ഔലിയാക്കളുടെ മഹത്വങ്ങളെ കൊണ്ട്, അവരുടെ സൽസ്വഭാവം കൊണ്ട് തന്നെയാണ് ഇസ്ലാമിലേക്ക് ആളുകൾ കടന്നു വന്നിട്ടുള്ളത് എന്ന് ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് ഒരിക്കലും മുസ്ലിം സമുദായം ഭീകരതയോ അക്രമങ്ങളോ കാണിക്കുന്നവരല്ല, അങ്ങനെ ആവാൻ പാടില്ല. അഷ്റഫുൽ ഖൽക്ക് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ, നിങ്ങൾ ഇന്ന് അർസൽനാക ശാഹിദം വമുബശ്ശിറം വനദീറാ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറാ. അല്ലാഹുവിന്റെ ഹബീബിനെ അതാ ലോകത്ത് ഏറ്റവും പ്രശോഭിതമായ ഒരു വിളക്ക് ആയിട്ടാണ് അല്ലാഹു അയച്ചത്. ആ വിളക്കിൽ നിന്ന് ലോകത്തേക്ക് വെളിച്ചം കൊടുക്കുന്നു, ഒരു ലൈറ്റ് ഹൌസ് പോലെ നാലു ഭാഗത്തേക്കും വെളിച്ചം കൊടുക്കുന്നു. അങ്ങനെ വെളിച്ചം കൊടുത്തുകൊണ്ട് ഇവിടെ സൽസ്വഭാവം പഠിപ്പിച്ചു, സഹിഷ്ണുത പഠിപ്പിച്ചു, ഐക്യം പഠിപ്പിച്ചു, അങ്ങനെ എല്ലാ നല്ല കാര്യങ്ങളും പഠിപ്പിച്ചുകൊണ്ട് സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് തന്നിട്ടുള്ള മതമാണ് ഇസ്ലാം. അതാണ് അഹ്ലു സുന്നത്തുൽ ജമാഅത്ത്. അതാണ് ഇവിടുത്തെ ഔലിയാക്കന്മാർ, സൂഫി വര്യന്മാരായ മഹാന്മാർ ഇവിടെ കൊണ്ടുനടന്നത്. സൂഫി വര്യന്മാരെ മുഴുവനും തെറി പറഞ്ഞുകൊണ്ട് അവരെയൊക്കെ മുശ്രിക്കുകളാക്കി, അവരൊക്കെ തള്ളിപ്പറഞ്ഞ്, അവരെ കബറിടങ്ങൾ തച്ചി പൊളിച്ച്, ഇതൊന്നും ഒരു പരിവർത്തനമല്ല, ഇസ്ലാമിലുള്ള ഒരു നവോത്ഥാനമല്ല. ഇസ്ലാമിന്റെ നവോത്ഥാനം സൂഫി വര്യന്മാരായ ഔലിയാക്കളും ആരിഫീങ്ങളും നിലനിർത്തിയ ആ പ്രസ്ഥാനത്തെ നിലനിർത്തലാണ് എന്ന് മാത്രം നിങ്ങളോട് ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അൽഹംദുലില്ലാഹ്, ഒരുപാട് ആളുകൾ സ്വലാത്ത്
എല്ലാം പറഞ്ഞു. അൽഹംദുലില്ലാ, അഞ്ച് കോടിയോളം സ്വലാത്ത് കൃത്യമായി ചൊല്ലി ഹദിയ ചെയ്ത സഹോദരിമാർ ഈ നാട്ടിലുണ്ട് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. സുബ്ഹാനല്ലാഹ്. അതുപോലെ അൽ മഹ്ളറത്തുൽ ബദരിയ്യയുടെ പേരിൽ ഇജാസത്ത് നൽകപ്പെട്ട ദിക്റുകളും അസ്മാഉൽ ഹുസ്നയും അസ്മാഉൽ ബദറും ഇതെല്ലാം ചൊല്ലിയ ഒരുപാട് സ്ത്രീകളും വയസ്സന്മാരും ചെറുപ്പക്കാരുമൊക്കെ ഉണ്ടിവിടെ. അത് അല്ലാഹു തആല അതെല്ലാം കബൂൾ ചെയ്യുമാറാകട്ടെ. നിങ്ങളെല്ലാം ദുആ ചെയ്യണം നമ്മുടെ രാജ്യം സമാധാനത്തിൽ നിലകൊള്ളാൻ, നമ്മുടെ ഇന്ത്യ രാജ്യം സമാധാനത്തിൽ നിലകൊള്ളാൻ. പ്രത്യേകിച്ചും മറ്റ് മുസ്ലിം രാഷ്ട്രങ്ങളിലൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന യുദ്ധങ്ങളില്ലാതെയാവാനും നാടുകളൊക്കെ നന്നായിത്തീരാനും ഐക്യത്തിനും വേണ്ടി നിങ്ങളൊക്കെ ദുആ ചെയ്യുക. നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ചും സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനം വളരെ സജീവമായി നടക്കുന്ന തലമാണ്. എത്രയോ മദ്രസകൾ, 12,000-ലധികം മദ്രസകൾ ഇന്ന് നമ്മുടെ അധീനത്തിൽ കേരളത്തിൽ തന്നെ ഉണ്ട്. അതുപോലെ ഇന്ത്യ രാജ്യത്ത് മുഴുവനും കൂടി നോക്കിയാൽ 25,000-ലധികം മദ്രസകൾ നമ്മുടെ സംഘടനയുടെ കീഴിലുണ്ട്. ഈ മദ്രസകളും ദർസുകളും പള്ളികളും ഇതെല്ലാം നടക്കുന്നത് നമ്മുടെ പൂർവീകരായ സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളുടെ മാതൃക സ്വീകരിച്ചുകൊണ്ടാണ്. ആ മാതൃകയിൽ എല്ലാവരും ഉറച്ചു നിൽക്കണം. ഈ സലാത്ത് ഇനിയും വർദ്ധിപ്പിക്കണം. അള്ളാഹുവിന്റെ ഹബീബിന്റെ പേരിൽ സലാത്ത് എന്ന് പറഞ്ഞാൽ അതിന് യാതൊരു കടക്കമില്ലാത്ത പ്രതിഫലം. അതിവി സലാത്ത് അലൽ ഹബീബി മുഹമ്മദി ഫഇന്നഹ മഖ്ബൂലതും ബിഗൈരി തറദ്ദുദി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സലാത്തിനെ വർദ്ധിപ്പിച്ചോ, അത് ഒരിക്കലും തള്ളിപ്പോവുകയില്ല. ഉമ്മമാരെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരന്മാരെ, അള്ളാഹുവിന്റെ ഹബീബിന്റെ മേൽ സലാത്ത് ചൊല്ലുക. റസൂലുള്ളാഹ് കാണിച്ചു തന്ന സാധുക്കളോടുള്ള കൃപ നിങ്ങൾ വർദ്ധിപ്പിക്കുക. നിങ്ങൾ പാവപ്പെട്ടവരെ സഹായിക്കുക, സഹകരിക്കുക. സുന്നത്ത് ജമാഅത്തിന്റെ ആശയം എല്ലാ മഹല്ലത്തുകളിലും മഹല്ല് ഭാരവാഹികളോട് മഹല്ല് കമ്മിറ്റികളോട് ഒക്കെ എനിക്ക് പറയാനുള്ളത്, ഒരു കുഴപ്പങ്ങളും നമ്മുടെ മഹല്ലിലുണ്ടാവാൻ പാടില്ല. എല്ലാവരും സുന്നത്ത് ജമാഅത്തിന്റെ ആശയത്തിൽ പൂർവികരാൽ സ്ഥാപിച്ചു വന്ന അതേ ആശയം നിലനിർത്തിക്കൊണ്ട് നിങ്ങളെല്ലാവരും പ്രവർത്തിക്കണമെന്ന് ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. റഹ്മുർ റഹീമായ മലിക്കുൽ മുലൂക്കായ റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ ഈ സദസ് നീ കബൂൽ ചെയ്യണം റഹ്മാനെ, നീ കബൂൽ ചെയ്യണം റഹ്മാനെ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദ്ഹു പറയാൻ ഒരുമിച്ചുകൂടിയ ഈ മജ്ലിസിന് നീ കബൂൽ ചെയ്യണേ അല്ലാ. അതുവഴിയായി ഞങ്ങളുടെ സർവ്വദോഷങ്ങളും പൊറുക്കണേ അല്ലാ. ഞങ്ങളുടെ എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കിത്തരണം റഹ്മാനെ. ഞങ്ങളുടെ കടങ്ങളെ വീട്ടിത്തരണം റഹ്മാനെ. ഈ 5 കോടി സലാത്ത് ചൊല്ലിയ ഉമ്മമാരും അതുപോലെ പ്രവർത്തകന്മാരും വളണ്ടിയർമാരും അവർക്കെല്ലാവർക്കും നീ ബർക്കത്ത് ചെയ്തു കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ രാജ്യത്ത് സമാധാനം നിലനിർത്തിത്തരണം റഹ്മാനെ. മുസ്ലിമീങ്ങളും അല്ലാത്ത മതക്കാരും തമ്മിലുള്ള വൈരാഗ്യങ്ങളില്ലാതെ മതസൌഹാർദ്ദത്തോടുകൂടി ജീവിക്കാനുള്ള ഒരു പദ്ധതി ഞങ്ങളുടെ നാട്ടിൽ നിന്നൊന്നും നിലനിർത്തിത്തരണം റഹ്മാനെ. ഞങ്ങൾക്ക് നീ സൌകര്യം ചെയ്യണം റഹ്മാനെ. ഞങ്ങളെ രോഗം ശിഫയാക്കണം റഹ്മാനെ. ബഹുമാനപ്പെട്ട സയ്യിദ് ഫദൽ തങ്ങള് സുഖമില്ലാതെ കിടക്കുകയാണ്, അവർക്ക് നീ ശിഫ കൊടുക്കണേ അല്ലാ. അവർക്ക് നീ ശിഫ കൊടുക്കണേ അല്ലാ. അവർക്ക് നീ ശിഫ കൊടുക്കണേ അല്ലാ. അതുപോലെ നമ്മുടെ മറ്റെല്ലാ സയ്യിദന്മാർക്കും എല്ലാ ബന്ധപ്പെട്ടവർക്കും നീ ശിഫ കൊടുക്കണേ അല്ലാ. ഞങ്ങൾ സഹായിച്ച മുഴുവൻ ആളുകൾക്കും നീ ശിഫ നൽകണേ അല്ലാ. ഈ മജ്ലിസ് ഇത്രയും ഭംഗിയാക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച വളണ്ടിയർമാർക്കും പ്രവർത്തകർക്കും നീ ബർക്കത്ത് ചെയ്തു കൊടുക്കണേ അല്ലാ. അതിലേക്ക് സംഭാവന നൽകിയവർക്ക് നീ റഹ്മത്ത് ചെയ്യണേ അല്ലാ. എല്ലാവിധ ഹലാലായ മുറാദുകളും ഹാസിലാക്കി തരണം റഹ്മാനെ. ഞങ്ങളുടെ സർവ വിഷമങ്ങളും തീർത്തു തരണം റഹ്മാനെ. നിന്റെ പൊരുത്തത്തിലായി ഞങ്ങളെ ആയുസ്സിനെ നീട്ടിത്തരണം റഹ്മാനെ. അവസാനം ആക്കിബത്ത് നന്നായി മരിക്കുന്ന മുഅ്മിനീങ്ങളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണം റഹ്മാനെ.
ആമീൻ. ഞങ്ങൾക്ക് എന്തോ പറയാണ്ട് പറഞ്ഞിട്ട് നമുക്ക് വേറെ കഴിയും. അടുത്ത വർഷം റബ്ബുർ റസൂല് റബീഉൽ അവ്വലിന്റെ കുറച്ച് നേരത്തെ തന്നെ ബുക്ക് ചെയ്ത് ഞാൻ തന്നെ കുറച്ച് താമസിച്ചു പോയതുകൊണ്ട് എങ്ങനെയോ ഒരു ദിവസം ഒന്ന് ഒഴിവ് കിട്ടിപ്പോയതാണ്. നോക്കി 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 ഡയറി നോക്കിയിട്ട് കിട്ടിയതാണ്. അപ്പൊ നേരത്തെ തന്നെ നിശ്ചയിച്ചാൽ നേരത്തെ ഒഴിവ് കിട്ടും. അതുകൊണ്ട് അടുത്ത വർഷം റബ്ബുർ റസൂലിന് വേണ്ടിയിട്ട് ഒരു സംഖ്യ അല്ലാത്ത ബുദ്ധിമുട്ട് 50 പേര് 10,000 രൂപ വീതം എടുത്താൽ മതി എന്നായിരുന്നു. ഇപ്പൊ തന്നെ അതിന്റെ 10,000 ഉറപ്പ ഡോക്ടർ ഹനീഫ മൗലവിയോട് വാങ്ങിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്യാണ്. ബിസ്മില്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഹനീഫ മൗലവിക്ക് അല്ലാഹു ദീർഘായുസ് കൊടുക്കട്ടെ, ആഫിയത്ത് കൊടുക്കട്ടെ. ഖുബർ റസൂൽ എക്സലൻസി ക്ലബിലേക്ക് 10,000 രൂപ കൊടുത്ത് അംഗങ്ങളായി അതിന്റെ മഹത്വം നേടാൻ താൽപര്യമുള്ളവർക്ക് ഉസ്താദിന്റെ കയ്യിലേക്ക് അതിന്റെ സംഭാവന നൽകേണ്ടതാണെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. ബഹുമാനപ്പെട്ട മന്ത്രി അവരുടെ